എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ക്യാമറമാനെ കാണിക്കണമെന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്യാമറമാൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കൂടെ തന്നെയുള്ള നമ്മുടെ ചങ്കു കൂട്ടുകാരനാണ് അലക്സാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ അലക്സാണ് നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മളെ സഹായിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടെ ഉള്ളത് അലക്സാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ വീഡിയോ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പോൾ എന്തുവാടാ പറ, നമ്മൾ ചെയ്യാൻ പോകുന്നത് ഊഞ്ഞാൽ ചിക്കനാണ്. അതെ, നമ്മളിന്നൊരു ഊഞ്ഞാൽ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഊഞ്ഞാൽ ചിക്കൻ നിങ്ങൾ അധികം കേട്ടുകേൾവി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നിലവിൽ സഞ്ജുട്ടയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, യൂട്യൂബിൽ വേറെ ആരും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ സഞ്ജുട്ടയ്ക്ക് ഉണ്ടാക്കിയതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വളച്ചു കിട്ടില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട്, ഇവിടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞേ പേരൊക്കെ ഒന്ന് പറഞ്ഞേ, പേര് പറ. ഏഞ്ചൽ. കൊച്ചിൻ്റെ പേരെന്നാ? ആരാധന. കൊച്ചിൻ്റെ പേര് പറ. അനു. അപ്പോൾ നമ്മുടെ ആരാധിക അനു ഏഞ്ചലാണ് അവിടെ കൂടെ. ആ പിള്ളേർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിള്ളേർ പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കേൾക്കാതിരിക്കാൻ പറ്റുന്നത്? എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ പിള്ളേർക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടാക്കി കൊടുക്കും. ഓ പറ, ടാറ്റ പറ. ഇപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ചിക്കനിൽ ചേർക്കാനായിട്ട് നമ്മുടെ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അതുപോലെ തന്നെ ചുവന്നുള്ളി പേസ്റ്റ് ആയിട്ട് എടുത്താണ്. പിന്നെ ഇത് കാശ്മീരി ചില്ലി പൗഡർ. ഈ കാശ്മീരി ചില്ലി പൗഡർ നമ്മൾ മെയിനായിട്ടും കളറിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്, അല്ലടാ? കളറിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു 2 സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ചിക്കൻ മസാല, പിന്നെ മല്ലിയില, പിന്നെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട് പുളിപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ എണ്ണ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചിക്കനിലേക്ക് വരയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ചിക്കന് വരയിട്ട് കൊടുക്കുകയാണ്. ഈ വരയിട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നന്നായിട്ട് മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചിക്കന് വരയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചിക്കനിലേക്ക് പരട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതങ്ങ് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല നമ്മൾ നമ്മുടെ ചിക്കനിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഉള്ളിലേക്കൊക്കെ നമ്മൾ നന്നായിട്ട് തേക്കുന്നുണ്ട്, എല്ലായിടത്തും പിടിക്കാൻ പാകത്തിനാണ് നമ്മൾ ചെയ്യുന്നത്. ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ നമ്മുടെ വീടിന് മേളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ദൈവം എൻ്റെ വീടിൻ്റെ 2 വീട് മേളിലുള്ള. അപ്പോൾ പറയടാ, പ്ലീസ് സബ്സ്ക്രൈബ് ഡിപിൻ ബ്ലോഗ്സ്. അതുകൊണ്ട് ഡിപിൻ ബ്ലോഗ്സ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ മസാലയൊക്കെ പിടിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിക്കാനായിട്ട് ഏകദേശം ഒരു മണിക്കൂർ അടുത്ത് വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് പോയിട്ട് നമ്മുടെ അടുപ്പൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ആടാനുള്ള ഊഞ്ഞാലൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ അടുപ്പുണ്ടാക്കുന്ന പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ അതുവരെ ചിക്കൻ ഇവിടെ ഇരിക്കട്ടെ മസാല പിടിക്കാനായിട്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ ആടാനുള്ള ഒരു ഊഞ്ഞാൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ ചിക്കനെ വെച്ചിട്ട് ഇങ്ങനെ ആട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ ആടാനുള്ള ഊഞ്ഞാൽ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഊഞ്ഞാൽ ചിക്കൻ ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വാഴയിലയിൽ പൊതിഞ്ഞ ചിക്കൻ നമ്മൾ അലുമിനിയം ഫോയിലിലേക്ക് പൊതിഞ്ഞെടുക്കുകയാണ്, തീ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ ഊഞ്ഞാലിൽ കയറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഊഞ്ഞാൽ. അപ്പോൾ നമുക്ക് നേരെ ഇത് കൊണ്ടുപോയിട്ട് നമ്മുടെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. A few moments later.
ഗൈസ് നമ്മൾ തുറന്നു നോക്കാണ്, വാഴയിലൊക്കെ നല്ല കരിഞ്ഞായിരിക്കുന്നത്. ചിക്കൻ എന്തായി കാണുമോ, കരിച്ചിക്കനായി കാണുമോ കണ്ടറിയാം. ഗൈസ് അപ്പം എന്തായാലും നമ്മുടെ ചിക്കൻ വാഴയിലാണ് ഈ കരിഞ്ഞതിന് മേളിൽ കൂടി ഇരിക്കുന്നത്. വാഴയില നമുക്ക് പൊളിച്ച് കളഞ്ഞിട്ട് നമുക്ക് ചിക്കൻ എടുക്കാം. നല്ല മണം വരുന്നുണ്ടല്ലോ മസാലയുടെ. വാഴയില പൊളിച്ച് കളാം മൊത്തം. അടിപൊളി. അലക്സ് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. വേറൊരു ടേസ്റ്റ് അല്ലേടാ? ആസ്വദിച്ചിരുന്നു പോയി. എങ്ങനെ ഉണ്ടോ? ആയോ? ഇന്നത്തെ ഈ വീഡിയോ തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിൽ കാണുന്നവരെ ബൈ. ഓക്കെ, ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടം കാണും. ഒന്നുകൂടെ പറയാം, നീ ചിരിച്ചോണ്ടിരിക്കണ കിളിപോലേക്കാതെ. പുള്ളി കണ്ടെടുക്ക അലക്സേ. എന്തുവാടാ എടാ അർജുനേടാ വാങ്ങാടിക്ക് വിട്ടു. നീ എന്താ ടേസ്റ്റ് ചെയ്യാൻ പോണേ? ഒരു നാരങ്ങ കൂടെ എടുക്കുവാണോ? അതിനായിട്ട് കഴിച്ചു നോക്കിക്കോണേ. എടാ കഴിച്ചിട്ട് പറയണോ നല്ലതാണോന്ന്. കഴിച്ചിട്ട് പറ നീ നല്ലതാണോന്ന്. നല്ലതാണോ? ഉള്ളാരും പറ.